മെയ് 13 ലോക ദേശാടന പക്ഷി ദിനം. ദേശാടനം ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. അതിലൂടെ വിവിധ പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നതിനും വളർത്തുന്നതിനുമുള്ള മികച്ച പാരിസ്ഥിതിക സാഹചര്യങ്ങളും ആവാസ വ്യവസ്ഥകളും കണ്ടെത്തുന്നതിനായി നൂറുകണക്കിന് കിലോമീറ്ററുകൾ മുതൽ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം പറക്കുന്നു. തണുപ്പിൽ നിന്ന് രക്ഷ തേടാൻ ശൈത്യകാലത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പറക്കുന്നവയാണ് ദേശാടന പക്ഷികൾ. സൈബീരിയൻ ക്രെയിനുകളും ഫ്ലെമിംഗോകളും ശൈത്യകാലത്ത് ഇന്ത്യയിലേക്ക് ഒഴുകുന്ന ദേശാടന പക്ഷികളുടെ ഉദാഹരണങ്ങളാണ്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ സ്ഥിതി ചെയ്യുന്ന കിയോലാഡിയോ നാഷണൽ പാർക്ക് എല്ലാ ശൈത്യകാലത്തും സൈബീരിയയിൽ നിന്ന് വരുന്ന ആയിരക്കണക്കിന് ദേശാടന പക്ഷികൾക്ക് ആതിഥ്യമരുളാൻ പേരുകേട്ടതാണ്. സെക്രട്ടേറിയറ്റ് ഓഫ് ദി അഗ്രിമെന്റ് ഓൺ ദ കൺസർവേഷൻ ഓഫ് ആഫ്രിക്കൻ യൂറേഷ്യൻ മൈഗ്രേറ്ററി വാട്ടർ ബേർഡ്സും സെക്രട്ടേറിയറ്റ് ഓഫ് ദി കൺവെൻഷൻ ഓൺ ദ കൺസർവേഷൻ ഓഫ് മൈഗ്രേറ്ററി സ്പീഷീസ് ഓഫ് വൈൽഡ് അനിമൽസും ഒന്നിച്ചാണ് 2006 ലോക ദേശാടന പക്ഷി ദിനം ആരംഭിച്ചത്. ദേശാടന പക്ഷികളുടെ സംരക്ഷണം, ദേശാടന പക്ഷികളെക്കുറിച്ചും അവയുടെ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവയുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായി സംഘടിപ്പിക്കുന്ന ദ്വിവാർഷിക ആഗോള പ്രചാരണമാണ് ലോക ദേശാടന പക്ഷി ദിനം. മെയ് മാസത്തിലെ 2ാമത്തെ ശനിയാഴ്ചയും തുടർന്ന് ഒക്ടോബറിലും ഇത് ആഘോഷിക്കുന്നു. 2023 ലോക ദേശാടന പക്ഷി ദിനം വാട്ടർ ആൻഡ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ് ഫോർ മൈഗ്രേറ്ററി ബേർഡ്സ് എന്ന വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നമ്മുടെ ഗൃഹത്തിൻ്റെ ജീവൻ്റെ അടിസ്ഥാനം ജലമാണ്. ഭൂരിഭാഗം ദേശാടന പക്ഷികളും അവയുടെ ജീവിതചക്രങ്ങളിൽ ജല ആവാസ വ്യവസ്ഥയെ ആശ്രയിക്കുന്നു. ലോക ദേശാടന പക്ഷി ദിനം ആചരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ ജലം പക്ഷിജീവിതം നിലനിർത്തുന്നു എന്ന പ്രമേയത്തിൽ നടക്കും. ഈ വർഷത്തെ ക്യാമ്പയിൻ നടക്കുന്നത് മെയ് 13, ഒക്ടോബർ 14 എന്നീ ദിവസങ്ങളിലാണ്. ലോക ദേശാടന പക്ഷി ദിനത്തിൻ്റെ മുദ്രാവാക്യം ലെറ്റ് us കീപ് ദം സേഫ് എന്നതാണ്. ദേശാടന പക്ഷികളുടെ സൗന്ദര്യം അവയുടെ സ്വാതന്ത്ര്യത്തിലാണ്.